Kayak gitu. ഇത്രയൊക്കെയായിട്ട് നിങ്ങൾക്ക് നിർത്താനായിട്ടില്ലാലേ. ഈ നശിച്ച കുടി കാരണം എനിക്കെല്ലാം നഷ്ടമായി. ഒരു കുഞ്ഞിന് കിട്ടാനുള്ള ഭാഗ്യം പോലും നമുക്കില്ലല്ലോ. നിങ്ങളെ മാത്രം വിശ്വസിച്ച് എല്ലാം വിട്ടിറങ്ങി വന്ന് എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ പോലും സമയമുണ്ട്. നീ വലിയന്നല്ല വിളൊന്നും ചമയണ്ട. നിന്നെ കെട്ടിയെടുത്തതിന് ശേഷടി എനിക്കെല്ലാം നഷ്ടമായത്. എന്റെ ഉമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാൻ കാരണം നീ ആടിയാണെന്നും കേട്ടോളെ. എനിക്കിവിടെ ആരുടെ ആവശ്യമില്ല, ഒന്ന് ഇറങ്ങി പൊക്കോളേ. മനുഷ്യന്റെ മനസ്സമാനങ്ങളാണോ വേണ്ടേ? ഞാൻ പോയാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുമെങ്കിൽ ഞാൻ പോയി തരാം, മാറി തരാം. നിങ്ങൾ സമാധാനമായി ജീവിച്ചു. നീ ഇറങ്ങി പോടി. എനിക്കെന്താ, ഞാൻ ഹാപ്പി ആയിട്ട് ജീവിക്കും, ഹാപ്പി ആയിട്ട്. പ്രിയപ്പെട്ട ഇക്കാക്ക്, ഇനിയും ഞാനൊരു ശല്യമായി ഇവിടെ നിൽക്കണില്ല. ഒത്തിരി കിനാക്കൾ കണ്ട് മറ്റെല്ലാവരെയും ഉപേക്ഷിച്ച് ഇക്കാൻ്റെ മാത്രമാകാൻ ഇറങ്ങി വന്നവളാണ് ഞാൻ. അന്നൊക്കെ ഞാൻ അനുഭവിച്ച സന്തോഷവും സുഖവും മാത്രം മതി ഇക്കാൻ്റെ സ്നേഹം തിരിച്ചറിയാൻ. പക്ഷേ കൂട്ടുകാരുടെ എണ്ണം കൂടിയപ്പോൾ എൻ്റെ സ്നേഹവും എന്നെയും വേണ്ടതായി തുടങ്ങി. ഒരു തമാശയ്ക്ക് തുടങ്ങിയ കമ്പനി കൂടലും അടിച്ചുപൊളിയുമൊക്കെ വീട്ടിലും വെച്ച് ചെയ്തു തുടങ്ങിയപ്പോഴല്ലേ നമ്മുടെ ഉമ്മ ഒരുപാട് വേദനയോടെ പോയത്. വിശ്വസിച്ച് വീട്ടിൽ കയറ്റിയവർ ഇക്ക ഉള്ളപ്പോൾ പോലും മോശമായിട്ടാ എന്നോട് പെരുമാറിയത്. അതൊന്നും തുറന്നു പറയാൻ പോലും ഇക്ക സമ്മതിക്കാറില്ലല്ലോ. ഒരിക്കൽ അതിൻ്റെ പേരിലുണ്ടായ വഴക്കിൽ എൻ്റെ മൂക്കിൽ നിന്ന് രക്തം വന്നത് ഓർക്കുന്നുണ്ട്. പിന്നീട് പലപ്പോഴും അങ്ങനെ ഉണ്ടായപ്പോഴാണ് ഞാൻ അറിഞ്ഞത് പടച്ചവൻ്റെ പരീക്ഷണം എന്നെ തോൽപ്പിക്കാൻ മാത്രമാണെന്ന്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് വേദനയും എന്നെ തളർത്തില്ലായിരുന്നു. എൻ്റെ ഇക്കാക്ക് ഇപ്പോൾ എന്തു പറ്റി എനിക്കറിയാം. ഫിറോസിൻ്റെയും
രമേശന്റെയും കൂടെയുള്ള നടപ്പില്ലാതായാലേ എന്റെ ഇക്കാൻ എനിക്ക് തിരിച്ചു കിട്ടു. എന്റെ മാത്രം സ്വന്തമായ ആ പഴയ ഇക്കയെ കത്ത് ശാരദയെ ചെറിയ വീട്ടിൽ ഞാൻ കാത്തിരിക്കും. ഇക്ക വരണം, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ പ്രാർത്ഥനയോടെ ആയിഷ. പെയ്തൊഴിഞ്ഞും ഒഴുകി മാഞ്ഞും പോകുന്നുരാമാരി, ഇരുളു നീട്ടും വഴിയിലേതോ മൺവീണ തേമ്പോൾ ദൂരെ മറയുന്നു പകലിൻ്റെ നേര്, അരികയണയുന്നു ഇരുളിൻ്റെ നോവ്, സന്ധ്യ തൻ പകുതിയിൽ ഞാനും എൻ്റെ നിഴലും, സന്ധ്യ തൻ പകുതിയിൽ ഞാനും എൻ്റെ നിഴലും. പെയ്തൊഴിഞ്ഞും ഒഴുകി മാഞ്ഞും പോകുന്നു രാമാരി, ഇരുളു നീട്ടും വഴിയിലേതോ മൺവീണ തേമ്പോൾ. നീ ഇറങ്ങിയ അന്ന് തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. കൊറേ കഴിഞ്ഞിട്ടാ ഞാനെല്ലാം ഇറങ്ങി നോക്കിയേ. ഇക്കപ്പ് കുടിക്കാറില്ല, കണ്ടില്ലേ? പക്ഷേ അത് കാണാൻ എന്റെ ആയിഷന്റെ അടുത്തില്ലല്ലോ. നീ പോയപ്പോഴാ നിന്റെ സ്നേഹം ഞാൻ അറിഞ്ഞത്. അവസാനം കാണാൻ കോച്ച് ഞാൻ അവിടെ വന്നപ്പോ ഞാൻ കണ്ടത് എന്റെ മയ്യത്ത. നിന്റെ സ്നേഹം തിരിച്ചു തരാൻ കഴിഞ്ഞില്ല എനിക്ക്. പെയ്തൊഴിഞ്ഞും ഒഴുകി മാഞ്ഞും പോകുന്നു രാമാരി, ഇരുളു നീട്ടും വഴിയിലേതോ മൺവീണ തേമ്പോൾ ദൂരെ മറയുന്നു പകലിൻ്റെ നേര്, അരികയണയുന്നു ഇരുളിൻ്റെ നോവ്, സന്ധ്യ തൻ പകുതിയിൽ ഞാനും എൻ്റെ നിഴലും, സന്ധ്യ തൻ പകുതിയിൽ ഞാനും എൻ്റെ നിഴലും.